വെൽക്കം ടു എ ആർ വ്ളോഗ്സ് ആൻഡ് അപ്ഡേറ്റ്സ്. പുത്തൻ സിനിമാ വാർത്തകൾക്കും സിനിമാ റിവ്യൂകൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. മമ്മൂക്കയുടെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് CBI 5. ഒരു CBI ഡയറിക്കുറിപ്പ്, ജാഗ്രത, സേതുരാമയ്യർ CBI, നേരറിയാൻ CBI എന്നീ സിനിമകൾക്ക് ശേഷമുള്ള CBI സീരീസിലെ 5-ാമത്തെ സിനിമയാണ് CBI 5. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് 5-ാം ഭാഗം ഒരുങ്ങുന്നത് എന്ന പ്രത്യേകതയും CBI 5 എന്ന ചിത്രത്തിനുണ്ട്. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സിനിമയുടെ എഴുത്തുകാരനായ SN സ്വാമി സിനിമയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. സേതുരാമയ്യർ ഒരുപാട് പ്രായമായ ഒരാളുടെ വേഷത്തിലല്ല സിനിമയിൽ വരുന്നത്. 5-ാം ഭാഗത്തിൽ വിരമിച്ച ഉദ്യോഗസ്ഥനായി സേതുരാമയ്യർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാൽ മമ്മൂക്കയുടെയും CBI സീരീസിൻ്റെയും ആരാധകർക്ക് അതത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പ്രേക്ഷകർ എപ്പോഴും സേതുരാമയ്യരെ മിടുക്കനായ ചൊറുചുറുക്കുള്ള CBI ഉദ്യോഗസ്ഥനായാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. അയ്യരുടെ പെരുമാറ്റരീതിയും ശൈലിയും വളരെ പരിചിതമായതിനാൽ 5-ാം ഭാഗത്തിലെ മമ്മൂട്ടിയുടെ റോളിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമൊന്നും വരില്ല. അതിനാൽ CBI 5 തീർച്ചയായും ഇതുവരെ ഇറങ്ങിയിട്ടുള്ള 4 സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ള അത്രയും പ്രായമുള്ള ചൊറുചുറുക്കുള്ള മിടുക്കനായ CBI ഓഫീസറായിട്ടാണ് മമ്മൂക്ക എത്തുന്നത്. CBI സീരീസിലെ മുൻപത്തെ സിനിമകളിൽ ചെറിയ റോളുകളിൽ വന്നവരിൽ സായികുമാർ മാത്രമായിരിക്കും CBI 5 ഉണ്ടാവുക. മമ്മൂട്ടിക്കൊപ്പം മുകേഷും CBI ഓഫീസർ ചാക്കോയായി തിരിച്ചെത്തും. DYSP ദേവദാസിൻ്റെ മകൻ അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനായ സത്യദാസിൻ്റെ വേഷമാണ് സായികുമാർ വീണ്ടും അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ CBI ഓഫീസർ വിക്രമിൻ്റെ വേഷത്തിൽ നമ്മുടെ ജഗതി ചേട്ടനെ CBI 5 എന്ന സിനിമയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഇവരെ കൂടാതെ രഞ്ജി പണിക്കർ, സൗബിൻ ഷാഹിർ, ആശാ ശരത് എന്നിവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി സിനിമയിൽ എത്തുന്നതായിരിക്കും. സിനിമയ്ക്ക് മ്യൂസിക്കും BGMഉം ഒരുക്കുന്നത് ജെക്സ് ബിജോയാണ്. 4 സിനിമകളിലും ഉപയോഗിച്ച സേതുരാമയ്യരുടെ ഐക്കോണിക് BGM CBI 5 കുറച്ചു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കൊലപാതക രീതികളും അന്വേഷണവുമാകും സിനിമയുടേത്. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും മികച്ച ത്രില്ലറാകും CBI 5 എന്ന് SN സ്വാമി മുമ്പ് പറഞ്ഞിരുന്നു. ബാസ്കറ്റ് കില്ലിംഗ് എന്ന തീം മുൻനിർത്തിയാണ് CBI 5 ഒരുങ്ങുന്നത്. കോവിഡ് നിയന്ത്രണങ്ങളോടെ ചിത്രീകരിക്കാനാകുന്ന സിനിമയല്ലെന്നും ആൾക്കൂട്ടവും നിരവധി ഔട്ട്ഡോർ ലൊക്കേഷനുകളും ആവശ്യമുള്ളതിനാൽ ആണ് സിനിമയുടെ ചിത്രീകരണം വൈകുന്നതെന്നും SN സ്വാമി ഇതിനോടൊപ്പം പറഞ്ഞു. ചിത്രത്തിൻ്റെ താൽക്കാലികമായിട്ടുള്ള ടൈറ്റിൽ മാത്രമാണ് CBI 5. യഥാർത്ഥ പേര് ഉടൻ തന്നെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുന്നതായിരിക്കും. SN സ്വാമി തിരക്കഥ എഴുതി KMധു സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സ്വർഗചിത്ര പ്രൊഡക്ഷൻ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. മമ്മൂക്ക ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പുഴു എന്ന ചിത്രത്തിനും അതിനുശേഷമുള്ള ലിജോ ജോസ് പള്ളിശ്ശേരി മമ്മൂക്ക ചിത്രത്തിനും ശേഷം മാത്രമേ CBI 5 എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ സാധിക്കൂ. 2022 തന്നെ ഈ സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സേതുരാമയ്യരുടെ 5-ാം വരവിനായി നമുക്ക് കാത്തിരിക്കാം. CBI 5 എന്ന സിനിമയ്ക്കായി കാത്തിരിക്കുന്നവർ അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള സിനിമാ വാർത്തകൾക്കും സിനിമാ റിവ്യൂകൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വാർത്തയുമായി അടുത്ത വീഡിയോയിൽ കാണാം.